Hi dears, once again, welcome back Sana's Wonder. അപ്പോൾ ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പ്രദേശത്തേക്കാണ്. ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് കാഞ്ഞിരപ്പുഴ ഡാമും പാർക്കൊക്കെ പോവാമെന്നായിരുന്നു. പിന്നീട് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, എന്നാൽ അവരുടെ വീട്ടിലേക്കൊന്നും പോവാമെന്ന് വിചാരിച്ചു. അവർ മണ്ണാർക്കാട് പ്രദേശത്തുള്ള മൈലാപ്പാട് എന്ന സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഈ യാത്ര അങ്ങോട്ടാണ്. അങ്ങനെ അവരുടെ വീടെത്തി. അവരുടെ വീട്ടിൽ അവർക്ക് ചെറുതായിട്ട് അവർ വളർത്തുന്ന പശുക്കളും അതുപോലെ ചെറിയൊരു ഫാം പോലെ. ഈ മണ്ണാർക്കാട് പാലക്കാട് ഭാഗത്തൊക്കെ അധിക വീട്ടിലും ഇതുപോലെ തൊഴുത്തും പശുക്കളെയൊക്കെ കാണാൻ കഴിഞ്ഞു. പിന്നെ ഉച്ചകത്തേക്കുള്ള ഭക്ഷണം അവരുടെ അടുത്തുനിന്നായിരുന്നു ഞങ്ങൾ കഴിച്ചത്. പിന്നെ അതിനുശേഷം അവിടെ അടുത്തുള്ള kuruthichal വാട്ടർഫോൾസിലേക്കാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. ഇവർ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇങ്ങോട്ട് എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ വാഹനം പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് നടക്കുകയാണ് ചെയ്തത്. ഈ റബ്ബർ തോട്ടത്തിനടുത്ത് തന്നെയാണ് kuruthichal വാട്ടർഫോൾസ്. പിന്നെ അതുപോലെ ഈ റബ്ബർ തോട്ടത്തിനകത്ത് നിറയെ തേനീച്ച വളർത്തുന്നതും കാണാം. അപ്പോൾ ഇങ്ങോട്ട് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം ഈ താഴെ ഭാഗത്ത് എത്തണമെങ്കിൽ. അപ്പോൾ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പ്രദേശത്താണ് ഈ kuruthichal വാട്ടർഫോൾസ്. മഴക്കാലത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള അനുമതിയില്ല. ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്. അതുകൊണ്ട് തന്നെ അധിക പേരും ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് കുളിക്കാനും വെള്ളത്തിൽ ഇറങ്ങാനും അതുപോലെ കാഴ്ചകൾ കാണാനും വേണ്ടിയിട്ട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ ദിനം പ്രതി എത്തുന്നുണ്ട്. വേനൽക്കാലത്ത് ഈ വെള്ളത്തിനൊരു പ്രത്യേക തണുപ്പാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ഈ പാറക്കെട്ടുകളൊക്കെ കടന്ന് വേണം അങ്ങോട്ട് ചെല്ലാൻ. അതിന് കുറച്ച് റിസ്ക്കാണ്. സ്ത്രീകൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഉപ്പയും മക്കളൊക്കെ അങ്ങോട്ട് എത്തി. ഈ കാണുന്നത് ഈ സൈഡ് ഭാഗത്ത് സൈലന്റ് വാലി വനമേഖലയാണ്. 2 സൈഡിലും പച്ച പൊതിച്ച് നിൽക്കുന്ന വനമേഖല. അതിൻ്റെ നടുഭാഗത്തായിട്ട് പാറക്കെട്ടുകൾ, അതിൻ്റെ ഇടയിലൂടെയുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കും നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയാൽ നമുക്ക് ടൈം പോണതേ അറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെ കുളിക്കാൻ ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. മഴക്കാലത്ത് ഇവിടെ വെള്ളത്തിന് ശക്തമായ ഒഴുക്കും കൂടാതെ ഈ പാറക്കെട്ടുകളുടെ ഒപ്പം വെള്ളം നിൽക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് മാത്രമേ കാണാനുള്ള അനുമതിയുള്ളൂ. വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പ്രവേശനമില്ല. അപ്പോൾ ഇങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്. കാരണം ഈ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഇത് ഇറങ്ങിയിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. kuruthichal വാട്ടർഫോൾസ് പാത്രക്കടവ് എന്നൊക്കെയാണ് ഇങ്ങോട്ട് പറയുന്നത്. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് ഇവിടെ എത്താവുന്നതാണ്.
അങ്ങനെ കുർത്തിച്ചാൽ വാട്ടർഫോൾസൊക്കെ കണ്ട ശേഷം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചു വീട്ടിലേക്ക്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഇവിടുത്തത്. അത് മാത്രമല്ല വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ഇറങ്ങിയാൽ പിന്നെ ആരും കയറാൻ കൂട്ടാക്കില്ല. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് സനാസ് വണ്ടറിലൂടെ കാണാം. താങ്ക് യു.